ചുമമരുന്ന് കഴിച്ചുള്ള കുട്ടികളുടെ മരണത്തിൽ ചെന്നൈയിൽ ഇഡി പരിശോധന. ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലാണ് റെയ്ഡ്. ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ഉദ്യോഗസ്ഥരുടെ വീട്ടിലും റെയ്ഡുണ്ട്. വിശദാംശങ്ങൾ ചെന്നൈയിൽ നിന്ന് എസ് പവിത്ര നൽകും. പവിത്ര, ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമല്ല, അത് കമ്പനിയുടെ ഗുണനിലവാര പരിശോധന നടത്തേണ്ട ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ഉദ്യോഗസ്ഥരുടെ വീട്ടിലും റെയ്ഡ് ഉണ്ട് എന്ന് വെച്ചാൽ ഇഡിയുടെ ഉന്നം എന്താണ്? തീർച്ചയായും ഷാനി, ഉദ്യോഗസ്ഥരെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇഡി ഇറങ്ങിയിരിക്കുന്നത്. നേരത്തെ ഈ ഒരു പരിശോധനയിൽ വീഴ്ച വരുത്തിയ 2 ഉദ്യോഗസ്ഥരെ തമിഴ്നാട് സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ ഉദ്യോഗസ്ഥരുടെ അടക്കം വീടുകളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ചെന്നൈയിൽ മാത്രം 7 ഇടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. കോൾഡ്രസ് കഫ് സിറപ്പ് നിർമ്മാതാക്കളായ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഉടമ രംഗനാഥന്റെ കോയമ്പേടുള്ള വീട്ടിൽ ഉൾപ്പെടെ ആണ് പരിശോധനകൾ നടക്കുന്നത്. 7 ഇടത്താണ് ചെന്നൈയിൽ മാത്രം പരിശോധന നടക്കുന്നത്. കാഞ്ചീപുരത്തുള്ള ഇവരുടെ ഈ ഒരു ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിൽ അതിന്റെ പ്ലാന്റിൽ ഇത്തരത്തിൽ റെയ്ഡ് നടത്തുന്നതിനായി ഇഡി ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ടെന്ന വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഓഫീസ് നിലവിൽ സീൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് തുറക്കുന്നതിനായി അവരവിടെ കാത്തു നിൽക്കുകയാണെന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വ്യാപകമായൊരു പരിശോധന ഉദ്യോഗസ്ഥരെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ട് വ്യാപകമായൊരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ രംഗനാഥനെ മധ്യപ്രദേശിൽ നിന്നുള്ള അന്വേഷണ സംഘം വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ട്രാൻസിറ്റ് വാറന്റ് അടക്കം വാങ്ങിക്കൊണ്ട് മധ്യപ്രദേശിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ അവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇഡി കൂടി പരിശോധനയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നടപടിയാണ്. ഒട്ടേറെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിനിടയാക്കിയ ചുമമരുന്നിലെ ക്രമക്കേടാണ് ഇപ്പോൾ ഇഡി, അതിനകത്ത് ഇഡിയും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.